എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ കണി ഒരുക്കുന്ന വീഡിയോസാണ് കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോൾ എനിക്ക് കണി ഒരുക്കിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചയൂണിന് ഇവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓണമായാലും വിഷു ആയാലും ഒക്കെ ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ചിട്ടാണ് ഉണ്ടായിരിക്കുക. അതായത് എല്ലാവരും വന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിച്ച് നല്ല ആഘോഷമായി സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പിരിയാറ്. അതുപോലെ തന്നെ പെരുന്നാളുണ്ടാകുമ്പോൾ നമ്മളേനെ അങ്ങോട്ട് ക്ഷണിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് ഫുഡൊക്കെ കഴിക്കുന്നത് കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ കുറച്ച് ബിൽഡപ്പ് ഇട്ടപ്പോൾ ഏട്ടനെ കളിയാക്കാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ 2 ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. അവിടെ അച്ഛമ്മേനൊക്കെ ഒന്ന് കണ്ടു. പിന്നെ അത് അമ്മ പയർ ഇവിടെ കെട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കണ്ടു. അതൊക്കെ ഒന്ന് ചെത്തി കഴിച്ചു. അപ്പോഴേക്കും ഇവിടെ നിന്ന് വിളി വന്നു. ഇവിടെ ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ കണ്ടത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ടു. അപ്പോൾ നിങ്ങളുടെ വിഷു ഇപ്രാവശ്യം എങ്ങനെയായിരുന്നു എന്നൊന്നും പറയണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.